ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ പുതുതായിട്ട് വാങ്ങിച്ചൊരു എയർ ഫ്രയറിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. ഹേ ഫ്രണ്ട്സ്, വെൽക്കം ടു ദ വീഡിയോ. ഞങ്ങളിവിടെ വാങ്ങിയിരിക്കുന്നത് നൂൺ ഈസ്റ്റിൻ്റെ എയർ ഫ്രയർ ആണ്. ഇത് നമ്മുടെ നാട്ടിലെ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒക്കെ പോലുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റാണ് ഈ നൂൺ എന്ന് പറയുന്നത്. അവരുടെ ഓൺ പ്രോഡക്റ്റാണ് ഈ എയർ ഫ്രയർ. ഇതിൻ്റെ പ്രോഡക്റ്റ് ഫീച്ചേഴ്സായിട്ട് അവർ പറയുന്നത് ഡിജിറ്റൽ ഡിസ്പ്ലേ, ടച്ച് സ്ക്രീൻ, 7 പ്രീസെറ്റ് പ്രോഗ്രാം, നോൺ സ്റ്റിക്ക് കോട്ടിംഗ്, pot and basket, and auto cut off, timer 60 minutes, easy to clean, and ഇതിൻ്റെ കപ്പാസിറ്റി വന്നിട്ട് 3.2 liters ആണ്. അതുപോലെ തന്നെ 1400 watt ആണ് ഇവരിതിൻ്റെ പറയുന്നത്. എയർ ഫ്രയറിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ഫുഡും ഓയിൽ ഫ്രീ ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വളരെ കുറച്ച് ഓയിൽ മാത്രം അതിന് ആവശ്യമുള്ളൂ. ഇനി ഈ ബോക്സിൽ അവർ ഒരു യൂസർ മാനുവൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മോഡൽ നമ്പറൊക്കെ മെൻഷൻ അതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലൊരു വാറൻറ്റി കാർഡും ഉണ്ട്. അതിൽ 2 year വാറൻറ്റിയാണ് അവരതിന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒരു ട്രയൽ അടിച്ച് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ബ്രഷിൽ ഒരല്പം മാത്രം ഓയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് ഒരു 200 degree സെൽഷ്യസിൽ, ആക്ച്വലി ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തത് അത് കട്ടായിപ്പോയി. 200 degree സെൽഷ്യസിൽ ഒരു 8 minutes നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അതിൻ്റെ കുക്കിംഗ് ടൈം ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. യെസ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഗോൾഡൻ കളറിൽ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.